വയനാട്ടിലെ പനമരം ഇരട്ട കൊലപാതകക്കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച യുവാവ് വിഷം കഴിച്ചു. നെല്ലിയമ്പലം സ്വദേശി അർജുനാണ് എലിവിഷം ഉള്ളിൽ ചെന്ന് ചികിത്സയിൽ കഴിയുന്നത്. അർജുന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇന്നലെ രാവിലെ 10 മണിക്കാണ് അർജുനെ മാനന്തവാടി ഡിവൈഎസ്പി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയത്. പനമരം ഇരട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘം ഇയാളെ വിളിപ്പിച്ചത്. ചോദ്യം ചെയ്യലിനിടെ അർജുൻ ഇറങ്ങിയോടി കയ്യിൽ കരുതിയ വിഷം കഴിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് ആദ്യം മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച അർജുനെ പിന്നീട് കൂടുതൽ പരിശോധനകൾക്കായി മേപ്പാടി വിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടുന്ന് ഡോക്ടർ കണ്ടിട്ട് സ്റ്റൊമക് വാഷ് ഒക്കെ നടത്തിയിട്ട് ഫർദർ നിരീക്ഷണം വേണമെന്ന് പറഞ്ഞു. സ്പെഷ്യൽ കെയർ വേണമെന്ന് പറഞ്ഞു. നമ്മൾ അപ്പോൾ തന്നെ അദ്ദേഹത്തിന് വിംസിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ആൾ വിംസിലുണ്ട്, അണ്ടർ ഒബ്സർവേഷൻ ആണ്, സ്റ്റേബിൾ. അർജുന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. അതേസമയം കേസന്വേഷണത്തിന്റെ പേരിൽ ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് പീഡിപ്പിക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. അന്വേഷണം മറ്റേതെങ്കിലും ഏജൻസിയെ ഏൽപ്പിക്കണമെന്നാണ് ആവശ്യം. ജാസിന്റെ അടുത്തേക്ക് ആംബുലൻസിൽ പോലീസ് കൊണ്ടുവരികയും പിന്നീട് മിംസ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചികിത്സയിലാണെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഈ രൂപത്തിലുള്ള അന്വേഷണത്തിൽ ഈ പ്രദേശത്തുള്ള പൊതുപ്രവർത്തകരായിട്ടുള്ള ഞങ്ങളാരും തന്നെ സംതൃപ്തരല്ല. ഈ അന്വേഷണം ഈ ലോക്കൽ പോലീസിൽ നിന്നും എടുത്തു മാറ്റി ക്രൈംബ്രാഞ്ചിനെയോ CBIയെയോ ഏൽപ്പിക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ. കഴിഞ്ഞ June 10 രാത്രിയാണ് നെല്ലിയമ്പം സ്വദേശി കേശവൻ മാസ്റ്ററും ഭാര്യ പത്മാവതിയും കുത്തേറ്റ് മരിച്ചത്. മാനന്തവാടി DYSP നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. മാതൃഭൂമി ന്യൂസ്, വയനാട്.